എൻ്റെ പേര് അനഘാമൽ തോമസ്. ഞാൻ മലയിഞ്ചിപ്പാറ സെൻറ് ജോസഫ് UP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പ്ലാവിലത്തോരനാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: മൂക്കാത്ത ഇളം പ്ലാവില നാര് കളഞ്ഞ് അരിഞ്ഞ് എണ്ണ പുരട്ടി ആവിയിൽ വേവിച്ചത്, തേങ്ങ, സവോള, കടുക്, മഞ്ഞൾപ്പൊടി, എണ്ണ, ഉപ്പ്, കാന്താരിമുളക്, കറിവേപ്പില, വെളുത്തുള്ളി. നമുക്കിനി ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കാം. ഇതിലേക്ക് നമുക്ക് കടുകിടാം. ഇതിലേക്ക് പ്ലാവില ഇടാം. ഇളക്കി കൊടുക്കാം. ഇതായി വരുന്ന സമയത്ത് നമുക്ക് അരപ്പിന് ആവശ്യമായവ ഒതുക്കാം. നമുക്കിത് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ രുചികരമായ പ്ലാവിലത്തോരൻ റെഡി. ഇത് വളരെ ടേസ്റ്റിയായ ഒരു വിഭവമാണ്. എല്ലായിടത്തും കണ്ടുവരുന്നൊരു ഇലയാണ് ഈ പ്ലാവില. ഇതുകൊണ്ട് ഇങ്ങനെ പ്ലാവിലത്തോരൻ ഉണ്ടാക്കാവുന്ന കൂടുതൽ ആൾക്കാർക്കും അറിയില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. താങ്ക് യു.